നമസ്കാരം. പുണർദം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഗസ്റ്റ് മാസത്തിൽ വർഷങ്ങളായിട്ട് അനുവർത്തിച്ചു വന്നിരുന്ന ചില കർമ്മമേഖലകൾക്ക് സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചും പൊതുജനാവശ്യം കണക്കിലെടുത്തും ചില മാറ്റങ്ങളൊക്കെ വരുത്തുകയും അതിനോടൊപ്പം തന്നെ പ്രാവർത്തികമായിട്ടുള്ള രീതിയിൽ കൂടുതൽ പ്രവർത്തന സന്നദ്ധത കാഴ്ചവയ്ക്കാൻ തക്കവണ്ണം സ്വയം സന്നദ്ധത കൈവരിക്കുകയും അതിലുപരി അതാത് തസ്തികകളിൽ പ്രാവീണ്യമുള്ളവരെ നിയമിക്കുവാനുള്ള ഒരവസരമുണ്ടാകുന്നത് പ്രസ്ഥാനത്തിനും വ്യക്തിപരമായിട്ടും നേട്ടം എല്ലാ പ്രകാരത്തിലും ഉണ്ടായിത്തീരും. പകർച്ചവ്യാധി പിടിപെടുവാനുള്ള സാധ്യതയുള്ളതിനാൽ പ്രതിരോധ ശക്തി വർദ്ധിക്കുന്ന വിധത്തിലുള്ള ഇതരമായിട്ടുള്ള ചികിത്സാരീതികളെല്ലാം അവലംബിക്കുവാനും ആ ഔഷധങ്ങളൊക്കെ സേവിച്ചു തുടങ്ങുവാനും സാധ്യതയുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള മേഖലകളിൽ നിർത്തിവച്ചിരുന്ന ചർച്ചകളും യാത്രകളെല്ലാം പുനരാരംഭിക്കുവാനും ഒരു ഭാവിയിലേക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള ചില അവസരങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. കഴിഞ്ഞ വർഷം ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കാത്തതിൻ്റെ വെളിച്ചത്തിൽ മാറിയ ഉദ്യോഗത്തിലാണെങ്കിൽ പോലും ഈ ഒരു മാസം മുതലാണ് അതിലെ സ്ഥാനക്കയറ്റമോ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളോ കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങളോ അവസരങ്ങളോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതിനുള്ള ആ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിത്തീരും. വിദേശത്തു നിന്ന് ജന്മനാട്ടിൽ വന്നവർക്ക് ഗവൺമെൻറ്റിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പരീക്ഷകളിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ എഴുതുന്നത് വഴി ഒരുപക്ഷെ നിയമനാനുമതി 2022 ഏപ്രിൽ മാസത്തിന് ശേഷം ലഭിക്കുകയുള്ളൂ. എന്നിരുന്നാൽ പോലും ആത്മവിശ്വാസത്തോടുകൂടി എഴുതുവാനുള്ളൊരവസരം ഉണ്ടായിത്തീരും. ചില വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ അന്യരാഷ്ട്രത്തിൽ പഠിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതിൻ്റെ ഒരു വ്യാകുലത എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഇരുന്ന് പഠിച്ചാൽ മതിയാവുമോ, അന്യരാഷ്ട്രത്തിലേക്ക് പോകേണ്ടി വരുമോ, അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശന അനുമതിയൊക്കെ ലഭിക്കും, എന്നാൽ അന്തിമ നിമിഷത്തിൽ അവിടേക്ക് ഉള്ള യാത്രകളെല്ലാം തന്നെ അനുഗമിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. വ്യവസ്ഥകൾ പാലിച്ച് ചെയ്യുന്ന കർമ്മമണ്ഡലങ്ങളിലെല്ലാം തന്നെ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടാകും. വിശ്വാസയോഗ്യമല്ലാത്ത ചില സാഹചര്യങ്ങളെല്ലാം തന്നെ സുഹൃത്തുക്കളിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ വന്നു ചേരുന്നത് വഴി ഒരു പക്ഷെ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറുവാനുള്ള സാധ്യത കാണുന്നു. പ്രായാധിക്യമുള്ളവരുടെ വാക്കുകൾ അതിൻ്റെ അർത്ഥമൂല്യങ്ങളോടുകൂടി അനുവർത്തിക്കുകയും ആധ്യാത്മിക ചിന്തകൾ സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം കൈവരിക്കുമെന്ന് മാത്രമല്ല അനാവശ്യമായിട്ടുള്ള ചിന്തകളെയും ആധികയും സ്വസ്ഥതക്കേടിനെയൊക്കെ തന്നെ അതിജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. അറിയാതെ ചെയ്തു പോയ തെറ്റുകളെ തന്നെ തിരുവത്തുവാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. ദുശ്ശീലങ്ങൾ ഉപേക്ഷിച്ച് സത്ശീലങ്ങൾ സ്വീകരിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരുന്നത് വഴി വളരെ ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകും. വർഷങ്ങളായിട്ട് അനുവർത്തിച്ചു വരുന്ന വ്യായാമ മുറകൾ പലപ്പോഴും പ്രതിരോധ ശക്തി വർദ്ധിക്കുന്നതിന് ഉപകരിക്കുന്നത് വഴി ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാനിടയുണ്ട്. പ്രസ്ഥാനത്തിന് ഗുണകരമായിട്ടുള്ള പല പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യുവാനും അനുമതി തേടുവാനും ഉടമസ്ഥരിൽ നിന്നും പൂർണ്ണ അധികാരത്തോടുകൂടി അവലംബിക്കുവാനുള്ള അവസരമുണ്ടാകുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനിടയുണ്ട്. വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായ വിജയം കൈവരിക്കും. വാസ്തവവിരുദ്ധമായിട്ടുള്ള പല തോന്നലുകളും ചില കുടുംബാംഗങ്ങളിൽ നിന്നും വന്നു ചേരുവാനിട വരുമെങ്കിലും അവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. ഗൃഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ വന്നു ചേരുന്നത് വഴി മാറ്റി വാങ്ങുവാനുള്ള സാധ്യത കാണുന്നു. യാതൊരു കാരണവുമില്ലാതെ സ്വന്തക്കാരിൽ നിന്നും വിപരീതമായുള്ള പ്രതികരണങ്ങൾ വന്നു ചേരുവാൻ ഇടവരുമെങ്കിൽ പോലും ആധ്യാത്മികമായുള്ള ചിന്തകളോടുകൂടിയതായുള്ള സമീപനം ഈ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിടയുണ്ട്. പരമപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും
സസൂക്ഷ്മം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ പ്രതീക്ഷിച്ചതിലുപരി വിജയം കൈവരിക്കുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. മേലധികാരികളുടെ ആജ്ഞകളെല്ലാം തന്നെ അർദ്ധ മനസ്സോടുകൂടി ഏറ്റെടുക്കുകയും അതിൻ്റെ നല്ല വശങ്ങളെല്ലാം സ്വീകരിച്ച് ദോഷവശങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ വരും വരായികളെല്ലാം തന്നെ ചിന്തിച്ചും കൊണ്ട് പദ്ധതികൾ സമർപ്പിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. ഏത് പ്രകാരത്തിലും 2022 ഏപ്രിൽ മാസം മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന ബൃഹത് പദ്ധതികളെ ഏറ്റെടുക്കുവാനുള്ളൊരവസരമുണ്ടായിത്തീരും. വിപരീതമായിട്ടുള്ള ചിന്തകളെല്ലാം ഒഴിവാക്കി കുടുംബത്തിലും തൊഴിൽപരമായിട്ടും സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകും വിധത്തിൽ പ്രവർത്തിക്കുവാനുള്ളൊരവസരം എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാൻ പുണർഥം നക്ഷത്രക്കാർക്ക് ഈയൊരു ആഗസ്റ്റ് മാസത്തിൽ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.